ഈശോയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട കൊച്ചു കൂട്ടുകാരെ എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കും. ഇന്നത്തെ ക്ലാസ് നമുക്ക് ഒരു പ്രാർത്ഥനയോടെ തുടങ്ങാം. എല്ലാവരും കൈകൾ കൂപ്പുക, നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. ഓ ഈശോയെ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. ഞങ്ങൾക്ക് ഇന്നത്തെ ഈ മതബോധന ക്ലാസ് നൽകുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഭക്തിയോടും ശ്രദ്ധയോടും കൂടി ഈ ക്ലാസ്സിൽ പങ്കെടുക്കാനും നല്ല കുട്ടികളായി ജീവിക്കാനും ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ. ആമേൻ. എല്ലാവരും കഴിഞ്ഞ ക്ലാസ്സിൽ പഠിപ്പിച്ചതൊക്കെ ഓർക്കുന്നുണ്ടല്ലോ അല്ലേ? ഒത്തിരി ചോദ്യോത്തരങ്ങൾ തന്നിരുന്നു, ഹോംവർക്കുകൾ തന്നിരുന്നു. എല്ലാം ചെയ്ത് നിങ്ങളുടെ ക്ലാസ് ടീച്ചർക്ക് അയച്ചു കൊടുക്കുകയും അതുപോലെ തന്നെ ചോദ്യോത്തരങ്ങളൊക്കെ പഠിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? അങ്ങനെയാണെങ്കിൽ രണ്ട് ചോദ്യങ്ങൾ ചോദിക്കട്ടെ. എത്ര പേര് പഠിച്ചു വന്നിട്ടുണ്ടെന്ന് നോക്കാം. ദൈവത്തിൻ്റെ ഏത് വശത്താണ് ഈശോ ഉപവിഷ്ടനായത്? പിതാവിൻ്റെ ഏത് വശത്താണ്? അതെ, പിതാവിൻ്റെ വലത് വശത്താണ് ഈശോ ഉപവിഷ്ടനായത്. ഒരു ചോദ്യം കൂടെ ചോദിക്കാം. ആകാശത്തിലേക്ക് നോക്കി നിന്ന ശിഷ്യരോട് വെള്ള വസ്ത്രം ധരിച്ച് പ്രത്യക്ഷപ്പെട്ട രണ്ടുപേർ എന്താണ് പറഞ്ഞത്? എന്താണ് പറഞ്ഞത്? നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്തിനാണ്? നിങ്ങളിൽ നിന്നും സ്വർഗത്തിലേക്ക് സംവദിക്കപ്പെട്ട ഈശോ സ്വർഗത്തിലേക്ക് പോകുന്നതായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ തിരികെ വരും എന്നാണ് ആ വെള്ള വസ്ത്രം ധരിച്ച രണ്ട് മാലാഖമാർ ശിഷ്യന്മാരോട് പറഞ്ഞത് അല്ലേ? അപ്പോൾ എല്ലാവരും അഞ്ച് ചോദ്യോത്തരങ്ങൾ നമ്മൾ പഠിച്ചു, പാട്ട് പഠിച്ചു, ഒക്കെ പഠിച്ച് പ്രിപ്പയർ ചെയ്തിട്ടാണ് വന്നിരിക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. എങ്കിലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചോദ്യങ്ങൾ ചോദിക്കും, കേട്ടല്ലോ. അപ്പോൾ നമ്മൾ കുറച്ചൊരു ഭാഗം കൂടെ നമുക്ക് നമ്മുടെ പാഠഭാഗത്തിൽ ചെയ്തു തീർക്കാനുണ്ട്. നമ്മൾ പാഠം പഠിച്ചു, ചോദ്യോത്തരങ്ങളൊക്കെ എഴുതുകയും ചെയ്തു, ഹോംവർക്കൊക്കെ ചെയ്തു, എന്നാലും കുറച്ച് കാര്യങ്ങളും കൂടെ ചെയ്യാം. അതെന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് 76 ഒരു ദൈവവചനം കൊടുത്തിട്ടുണ്ട്. ദൈവവചനം ഇതാണ്, ഞാൻ വായിക്കാം. നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? നിങ്ങളിൽ നിന്ന് സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട ഈശോ സ്വർഗത്തിലേക്ക് പോകുന്നതായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ തിരിച്ചു വരും. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 1:11 ഈ വചനത്തെക്കുറിച്ച് കൂടുതൽ പറഞ്ഞു തരേണ്ട കാര്യം ഉണ്ടെന്ന് തോന്നുന്നില്ല, കാരണം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ ഒത്തിരി പറഞ്ഞതാണ്. എന്നാലും ഒന്നുകൂടെ പറയും, ഏത് സാഹചര്യത്തിലാണ് ഈ വചനം പറഞ്ഞിരിക്കുന്നത്? ആരാണിത് പറയുന്നത്? ഇത് വെള്ളവസ്ത്രം ധരിച്ച രണ്ടു മാലാഖമാർ, രണ്ടു പേർ. ഈശോ സ്വർഗത്തിലേക്ക് ഉയർന്നു പോകുന്നത്, ആകാശത്തിലേക്ക് പോകുന്നത് ശിഷ്യന്മാരൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ രണ്ട് വെള്ളവസ്ത്രം ധരിച്ച് രണ്ടുപേർ അവിടെ വന്ന് പ്രത്യക്ഷപ്പെട്ട് ശിഷ്യന്മാരോട് പറയുന്ന, ഈശോയുടെ ശിഷ്യന്മാരോട് പറയുന്ന ഭാഗമാണ് നമ്മളിപ്പോൾ ഈ വചനത്തിലൂടെ വായിച്ചത്. നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? നിങ്ങളിൽ നിന്ന് സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട ഈശോ നിങ്ങൾ പോകുന്നതായി കണ്ടല്ലോ, അതുപോലെ തന്നെ തിരിച്ചു വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, ഈശോ രണ്ടാമതും ഈശോ വരികയാണ്. ഈശോയുടെ രണ്ടാം വരവിന് വേണ്ടി നമ്മളൊക്കെ പ്രാർത്ഥനയോടെ ഒരുങ്ങി കാത്തിരിക്കുന്ന സമയമാണ് ഇത്. പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ എല്ലാവർക്കും അല്ലേ? അപ്പോൾ അതാണ് ഈ വചനഭാഗം. വചനം എല്ലാവരും പഠിക്കണം. ഇത് നമ്മുടെ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം കൂടിയാണ്. ഏത് ചോദ്യമാണ്? രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം കൂടിയാണ് ഇത്. അപ്പോൾ ഈ വചനം എല്ലാവരും പഠിച്ചു വെക്കണം. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് നമുക്കിത് എഴുതാം. അപ്പോൾ എല്ലാവരും വചനം പഠിക്കേണ്ടതാണ്. ഈ ഒരു കുഞ്ഞു പ്രാർത്ഥന കൊടുത്തിട്ടുണ്ട്. ആ പ്രാർത്ഥന നമുക്ക് നമ്മുടെ ഈ ക്ലാസ്സിൻ്റെ അവസാനം ഈ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് അവസാനിപ്പിക്കാം. ഓക്കെ. ഇനി നമുക്ക് അവസാനമായിട്ടൊരു പ്രതിജ്ഞ കൊടുത്തിട്ടുണ്ട്. നമ്മൾ എല്ലാ ക്ലാസ്സിലും പ്രതിജ്ഞ എടുക്കാറുണ്ട്. ഇന്നും നമ്മളൊരു പ്രതിജ്ഞ എടുക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുക, കൈകളൊക്കെ ഇങ്ങനെ നീട്ടി പിടിക്കുക, വലത്തെ കൈ ഇങ്ങനെ നീട്ടി പിടിക്കുക. നമുക്ക് പ്രതിജ്ഞ ചെയ്യാം. എൻ്റെ കൂടെ എല്ലാവരും പറയണം കേട്ടോ. നല്ലത് മാത്രം കണ്ടും, നല്ലത് മാത്രം കേട്ടും, നല്ലത് മാത്രം പറഞ്ഞു, ഞാൻ എൻ്റെ കണ്ണും കാതും നാവും പരിശുദ്ധമായി സൂക്ഷിക്കും. ഇപ്പം നമ്മൾ എന്ത് പ്രതിജ്ഞയാണ് ഇപ്പോൾ എടുത്തത്? നമ്മൾ നല്ലത് മാത്രമേ കാണുകയുള്ളൂ, നല്ലത് മാത്രമേ കേൾക്കുകയുള്ളൂ, നല്ലത് മാത്രമേ പറയുകയുള്ളൂ. അങ്ങനെ നമ്മൾ നമ്മുടെ കണ്ണും കാതും നാവും പരിശുദ്ധമായി കാത്ത് സൂക്ഷിക്കും എന്നൊരു പ്രതിജ്ഞയാണ് നമ്മൾ എടുത്തത്. ആ പ്രതിജ്ഞ എല്ലാവരും കാത്ത് സംരക്ഷിക്കണം. നല്ലത് മാത്രമേ നമ്മൾ TV മൊബൈലിലും അതുപോലെ ബുക്കുകളിലും ഒക്കെ കാണാൻ പാടുള്ളൂ, വായിക്കാൻ പാടുള്ളൂ. നല്ലത് മാത്രമേ നമ്മൾ കേൾക്കാൻ പാടുള്ളൂ.
നല്ല നല്ല കാര്യങ്ങൾ മാത്രമേ നമ്മൾ കേൾക്കാൻ പാടുള്ളൂ. മറ്റുള്ളവരുടെ കുറ്റം പറയുന്നതും ഒന്നും കേൾക്കാൻ പാടില്ല. നല്ലത് മാത്രം പറയണം. നമ്മൾ നമ്മുടെ നാവ് കൊണ്ട് നന്മ മാത്രമേ പറയാൻ പാടുള്ളൂ. മറ്റുള്ളവരുടെ കുറ്റം, മറ്റുള്ളവർ ചെയ്ത കാര്യങ്ങൾ, അങ്ങനെ അങ്ങനെ ചീത്ത കാര്യങ്ങളൊന്നും നമ്മൾ പറയാൻ പാടില്ല. അങ്ങനെയൊക്കെ ചെയ്ത് നമ്മൾ നമ്മുടെ കണ്ണും കാതും നാവും പരിശുദ്ധമായിട്ട് കാത്തു സൂക്ഷിക്കണം. ഈ സത്പ്രവൃത്തികൾ ഈ പാഠഭാഗത്തിന് അവസാനം ഒരു സത്പ്രവൃത്തി കൊടുത്തിട്ടുണ്ട്. സെമിത്തേരി സന്ദർശിച്ച് മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ശീലിക്കാം. നമ്മളെപ്പോഴും നവംബർ മാസം 2nd അല്ലേ, നമ്മളെപ്പോഴും പോകാറുണ്ട് അല്ലേ സെമിത്തേരിയിൽ. നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ കൂടെ, പപ്പയുടെയും അമ്മയുടെയും കൂടെ പോയിട്ട് മരിച്ചു പോയവർക്ക് വേണ്ടിയിട്ട് തിരി കത്തിക്കാനും അതുപോലെ പ്രാർത്ഥിക്കാനും കുർബാന കൂടാനൊക്കെ ചെയ്യാറുണ്ട്. എങ്കിലും സാധിക്കുന്ന സമയങ്ങളിലൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, സെമിത്തേരിയിൽ പോയിട്ട് മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. സെമിത്തേരിയിൽ പോകാൻ സാധിച്ചില്ലെങ്കിലും മരിച്ചവർക്ക് വേണ്ടിയിട്ട് എപ്പോഴും ഈശോയോട് പ്രാർത്ഥിക്കണം. മരിച്ചവർക്ക് വേണ്ടി ഈശോയോട് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈശോ നമുക്ക് നമ്മളോട് ഈശോയ്ക്ക് കൂടുതൽ സ്നേഹമായിരിക്കും. അപ്പോൾ ഈശോ നമ്മളോട് കൂടുതൽ നമുക്ക് കൃപകളും അനുഗ്രഹങ്ങളും ഒക്കെ തരും. അപ്പോൾ നമ്മുടെ ഇതോടുകൂടി നമ്മുടെ 12th പാഠം കഴിഞ്ഞു. 12th പാഠത്തിന് ഒരു അനുബന്ധമുണ്ട്. നിങ്ങൾ 1st പഠിച്ചതാണ്. ഓരോ ക്ലാസ്സിലും നമ്മൾ ഓരോരോ വിശുദ്ധരെ കുറിച്ച് പഠിക്കുന്നുണ്ട്. ഈ വർഷം നമ്മൾ ഒരു വിശുദ്ധയെക്കുറിച്ചാണ് പഠിക്കുന്നത്. ഉണ്ണീശോയുടെ ചെറുപുഷ്പം നിങ്ങൾക്ക് 77th പേജിൽ കാണാം. ഉണ്ണീശോയുടെ ചെറുപുഷ്പം, ആരാണ് ഈ ചെറുപുഷ്പം, എന്താണ് ചെറുപുഷ്പം എന്ന് വിളിക്കുന്നത്, ഇതൊക്കെ അറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടാവും. അപ്പോൾ ഒരു വീഡിയോ ക്ലിപ്പിലൂടെ നിങ്ങൾക്ക് ഞാൻ ഈ ചെറുപുഷ്പത്തിൻ്റെ കഥ ശരിക്കൊന്ന് പറഞ്ഞുതരാം. പിന്നെ പിറകിൽ ഏറ്റവും അവസാനമായിട്ട് നിങ്ങൾക്ക് 80th പേജിൽ കുറച്ച് ചോദ്യോത്തരങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് ഈ ഇത് വായിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അതിൽ നിന്ന് എളുപ്പം കണ്ടെത്താൻ കഴിയും. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ക്ലാസ് കഴിഞ്ഞ് ഈ ക്ലാ ഇതിന് ശേഷം നമുക്ക് ഉണ്ണീശോയുടെ ചെറുപുഷ്പത്തിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ക്ലിപ്പ് കാണാം. എന്നിട്ട് നമുക്ക് തിരിച്ചു വരാം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നമുക്ക് ഉണ്ണീശോയുടെ ചെറുപുഷ്പം എന്നറിയപ്പെടുന്ന വിശുദ്ധ കൊച്ചു ത്രേസ്യയെ പറ്റി കൂടുതൽ മനസ്സിലാക്കാം. പൂന്തോട്ടങ്ങളിൽ വിടർന്നു നിൽക്കുന്ന പുഷ്പങ്ങൾ കാണാൻ എന്തൊരു ഭംഗിയാണല്ലേ. അവയുടെ നിറവും മണവും എത്ര ആസ്വദിച്ചാലും നമുക്ക് മതിയാവില്ല. സുഗന്ധം പരത്തുന്ന റോസാ പുഷ്പം പോലെ നന്മയുടെ നാറുമണം വാരിത്തൂകിയ ഒരു പുണ്യവതി നമുക്കുണ്ട്. അതാണ് വിശുദ്ധ കൊച്ചു ത്രേസ്യ. അവൾ അറിയപ്പെട്ടിരുന്നത് തന്നെ ചെറുപുഷ്പം എന്ന ഓമന പേരിലാണ്. ചെറുപുഷ്പം എന്ന് വിശുദ്ധ കൊച്ചു ത്രേസ്യ അറിയപ്പെടാൻ ഒരു കാരണമുണ്ട്. എന്താണെന്നില്ലേ? വിശുദ്ധ കൊച്ചു ത്രേസ്യ ആഗ്രഹിച്ചിരുന്നത് നമ്മുടെ വയലുകളിലും അതുപോലെ തന്നെ കാടുകളിലും ഒക്കെ ആരാലും ശ്രദ്ധിക്കപ്പെടാത്ത കൊച്ചു കൊച്ചു പുഷ്പങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അവയുടെ പേരുകൾ പോലും ആർക്കും അറിയില്ല. കാണാൻ വലിയ വലുപ്പമോ അല്ലെങ്കിൽ ഭയങ്കര സുഗന്ധമോ ഒന്നും ആ പുഷ്പങ്ങൾക്കില്ല. കുഞ്ഞു പുഷ്പങ്ങളാണ് അവ. എന്നാൽ ആരും ശ്രദ്ധിക്കപ്പെടാത്ത, ആരാലും അറിയപ്പെടാത്ത പുഷ്പങ്ങൾ. അത്തരത്തിൽ ഈശോയുടെ പൂന്തോട്ടത്തിലെ ആരാലും ശ്രദ്ധിക്കപ്പെടാത്ത എളിമയുടെ ഒരു കുഞ്ഞു ചെറുപുഷ്പമായി അറിയപ്പെടാൻ ആഗ്രഹിച്ച ഒരു വ്യക്തിയായിരുന്നു, ഒരു പുണ്യവതിയായിരുന്നു വിശുദ്ധ കൊച്ചു ത്രേസ്യ. അതുകൊണ്ടാണ് ലിറ്റിൽ ഫ്ലവർ അല്ലെങ്കിൽ ചെറുപുഷ്പം എന്നറിയപ്പെടുന്നത്. വിശുദ്ധ കൊച്ചു ത്രേസ്യ അല്ലെങ്കിൽ ലിസ്യുവിലെ സെയിൻറ്റ് തെരേസ, അവർ ജനിച്ചത് അലൻസോണ എന്ന സ്ഥലത്താണ്. 1873 ജനുവരി 2 ജനനം. സാമാന്യം നല്ല ധനശേഷിയുള്ള അല്ലെങ്കിൽ നല്ല സാമ്പത്തിക ശേഷിയുള്ള ഒരു പട്ടു കച്ചവടക്കാരനായിരുന്നു കൊച്ചു ത്രേസ്യയുടെ പിതാവ്. പട്ടു വസ്ത്രങ്ങൾ വിൽക്കുന്ന ഒരു കച്ചവടക്കാരനായിരുന്നു വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ പിതാവ്. ലൂയി മാർട്ടിൻ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. വിശുദ്ധ കൊച്ചു ത്രേസ്യയ്ക്ക് 4 സഹോദരിമാരുണ്ടായിരുന്നു. അവരുടെ പേരുകൾ മരിയ, പൗളിൻ, ലയോനി, സെലിൻ. കൊച്ചു ത്രേസ്യയ്ക്ക് 4 പ്രിയപ്പെട്ട അമ്മ മരിച്ചുപോയി. പക്ഷേ സ്നേഹനിധിയായ പിതാവ് ദൈവഭയത്തിലും ഭക്തിയിലും 5 വളർത്തിക്കൊണ്ടുവന്നു. അതുകൊണ്ട് തന്നെ കൊച്ചു ത്രേസ്യയുടെ 4 കന്യാസ്ത്രീകളാകാൻ ആഗ്രഹിച്ചു, കന്യാസ്ത്രീകളായി തീർന്നു. ചേച്ചിമാരെ അനുകരിച്ചുകൊണ്ട് വിശുദ്ധ കൊച്ചു ത്രേസ്യയും ദൈവത്തിന് സ്വയം സമർപ്പിച്ച് ഒരു കന്യാസ്ത്രീയാകാൻ ആഗ്രഹിച്ചു. അതിനായി കൂടുതൽ പ്രാർത്ഥിക്കുകയും ചെയ്തു. ചെറുപ്പത്തിൽ തന്നെ അമ്മയെ നഷ്ടപ്പെട്ട അവൾ
അതിനകം തന്നെ പരിശുദ്ധ മറിയത്തെ തൻ്റെ അമ്മയായി സ്വീകരിച്ചു. പിതാവിനോടൊപ്പം റോമിൽ പോയി. അന്നത്തെ മാർപ്പാപ്പയായിരുന്ന ലയോ 13-ാമൻ മാർപ്പാപ്പയോട് പ്രത്യേക അനുഗ്രഹം വാങ്ങിയാണ് കൊച്ചു ത്രേസ്യ കർമ്മലീത്ത മഠത്തിൽ ചേർന്നത്. ഒരു കർമ്മലീത്ത മഠത്തിലായിരുന്നു കൊച്ചു ത്രേസ്യ. തൻ്റെ ചേച്ചിമാരോടൊപ്പം തന്നെ ചേച്ചിമാർ ചേർന്ന അതേ മഠത്തിലാണ് കൊച്ചു ത്രേസ്യ പുണ്യവതിയും ചേർന്നത്. ഈശോയ്ക്ക് വേണ്ടി എന്ത് ചെയ്യാനും അവൾ സന്നദ്ധയായിരുന്നു. കൊച്ചു ത്രേസ്യ പുണ്യവതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാം സ്നേഹത്തോടുകൂടി ചെയ്യുക എന്നതായിരുന്നു. എന്ത് ജോലി ചെയ്യുമ്പോഴും അത് സ്നേഹത്തോടുകൂടി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുവാൻ കൊച്ചു ത്രേസ്യ പുണ്യവതി ആഗ്രഹിച്ചു. മഠത്തിലെ മുറ്റം അടിച്ചു വൃത്തിയാക്കുക, അടുക്കളത്തോട്ടം നനയ്ക്കുക തുടങ്ങിയ ഏറ്റവും നിസ്സാരമായ പ്രവൃത്തികൾ പോലും അവൾ ഈശോയ്ക്ക് കാഴ്ചവെച്ചു. കൊച്ചു ത്രേസ്യ പുണ്യവതി ഇങ്ങനെ പറയുമായിരുന്നു, എൻ്റെ ഈശോയെ, അങ്ങയോടുള്ള സ്നേഹത്തെ പ്രതി ആത്മാക്കളുടെ രക്ഷയ്ക്കായി ഞാൻ ഇത് കാഴ്ചവെക്കുന്നു. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഓരോ ജോലിയും ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്ന ജോലികൾ പോലും പ്രാർത്ഥനയായി മാറുന്നു എന്ന് കൊച്ചു ത്രേസ്യ പുണ്യവതി മനസ്സിലാക്കി. 1887 ജനുവരി 10 കൊച്ചു ത്രേസ്യ സഭാവസ്ത്രം സ്വീകരിച്ചു. സഭാവസ്ത്രം സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ കന്യാസ്ത്രീകൾ വസ്ത്രം സ്വീകരിക്കുക, കന്യാസ്ത്രീകളുടേതായ വസ്ത്രമുണ്ടല്ലോ അത് സ്വീകരിക്കുക. അതോടെ കർമ്മലീത്ത മഠത്തിൽ നന്മയുടെ നറുമണം നിറഞ്ഞു. മഠത്തിലെല്ലാവർക്കും പ്രിയപ്പെട്ട, എല്ലാവർക്കും നന്മ ചെയ്തു കൊടുക്കുന്ന ഒരു കന്യാസ്ത്രീയായി വിശുദ്ധ കൊച്ചു ത്രേസ്യ മാറി. ഒത്തിരി വേദനകളിലൂടെ കടന്നുപോയെങ്കിലും അതെല്ലാം ഈശോയ്ക്കായി സഹിച്ചു. മഠത്തിലെ അമ്മമാർ ഏൽപ്പിച്ച എല്ലാ ചുമതലയും വിശ്വസ്തയോടുകൂടി ചെയ്തു തീർത്തു. കൊച്ചു ത്രേസ്യ പുണ്യവതി എപ്പോഴും സന്തോഷിച്ച് നടക്കുകയായിരുന്നില്ല. ഒരുപാട് സഹനങ്ങൾ കൊച്ചു ത്രേസ്യ പുണ്യവതിക്കുണ്ടായിരുന്നു. വളരെ ചെറുപ്രായത്തിൽ തന്നെ രോഗങ്ങൾ വന്നു. കന്യാസ്ത്രീ ആയപ്പോൾ തന്നെ പലതരത്തിലുള്ള രോഗങ്ങൾ, മഠത്തിൽ ഒത്തിരിയധികം സഹനങ്ങൾ ഒക്കെ വിശുദ്ധ കൊച്ചു ത്രേസ്യ പുണ്യവതിക്ക് നേരിടേണ്ടി വന്നു. എങ്കിലും ഈശോയെ പ്രതി എല്ലാം സന്തോഷത്തോടെ സഹിക്കുവാൻ കൊച്ചു ത്രേസ്യ പുണ്യവതിക്ക് കഴിഞ്ഞു. അതിനിടയിൽ കടുത്ത രോഗബാധിതയായി കൊച്ചു ത്രേസ്യ പുണ്യവതി കിടപ്പിലായി. ഒരുപാട് കാലം അവർ കിടക്കയിലായിരുന്നു. എന്തിനാണ് പറയുന്നത്? 24-ാമത്തെ വയസ്സിൽ ആ മനോഹര പുഷ്പത്തെ ദൈവം ഭൂമിയിൽ നിന്ന് പറിച്ച് തൻ്റെ സ്വർഗീയ ഉദ്യാനത്തിലേക്ക് കൊണ്ടുപോയി. നന്മയുടെയും സ്നേഹത്തിൻ്റെയും നറുമണം പകർന്ന ആ സുന്ദര പുഷ്പം, വിശുദ്ധ കൊച്ചു ത്രേസ്യ എന്ന ആ പുഷ്പം ഈ ഭൂമിയിൽ നിന്നും യാത്രയായി. 24-ാമത്തെ വയസ്സിലാണ് കൊച്ചു ത്രേസ്യ പുണ്യവതി മരിക്കുന്നത്. മരണത്തിന് മുമ്പ് കൊച്ചു ത്രേസ്യ വെളിപ്പെടുത്തി, ഞാൻ സ്വർഗത്തിൽ നിന്നും നിങ്ങൾക്കുമേൽ റോസാ പുഷ്പങ്ങൾ വർഷിക്കും. ആ പറഞ്ഞത് മരിക്കുന്ന സമയത്ത് എന്തോ പറഞ്ഞതാണെന്നാണ് കൂടെ നിന്ന കന്യാസ്ത്രീ അമ്മമാരൊക്കെ വിചാരിച്ചത്. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിച്ചത് അതുതന്നെയാണ്. കൊച്ചു ത്രേസ്യ പുണ്യവതി സ്വർഗത്തിലെത്തി. സ്വർഗത്തിലെത്തി അനുഗ്രഹങ്ങളുടെ റോസാ പുഷ്പങ്ങൾ കൊച്ചു ത്രേസ്യ പുണ്യവതി ഇന്നും വർഷിച്ചുകൊണ്ടിരിക്കുന്നു. പുണ്യവതിയുടെ അനുഗ്രഹം കിട്ടിയ ആളുകളൊക്കെ സാക്ഷ്യപ്പെടുത്തിയ ഒരു വസ്തുതയുണ്ട്. അതായത്, അനുഗ്രഹം ലഭിച്ച നിമിഷത്തിൽ റോസാപ്പൂക്കളുടെ സുഗന്ധം ഞങ്ങൾക്ക് അനുഭവപ്പെട്ടു എന്ന് പലപ്പോഴും പലരും സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം തന്നെ ഇതാണ്, സ്വർഗത്തിൽ നിന്നും അനുഗ്രഹത്തിൻ്റെ റോസാ പുഷ്പങ്ങളാണ് കൊച്ചു ത്രേസ്യ പുണ്യവതി ഭൂമിയിലേക്ക് വർഷിക്കുന്നത്. വാക്കു പാലിച്ചുകൊണ്ട് ഇന്നും സ്വർഗത്തിലിരുന്ന് അനുഗ്രഹത്തിൻ്റെ സുഗന്ധ പുഷ്പങ്ങൾ നമ്മുടെ മേൽ വർഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ പുണ്യവതി. ഓരോ വിശുദ്ധരുടെയും ജീവിതത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനും അനുകരിക്കാനും ഒത്തിരിയേറെ കാര്യങ്ങളുണ്ട്. പ്രിയപ്പെട്ട കുട്ടികളെ, വിശുദ്ധ കൊച്ചു ത്രേസ്യയെ പോലെ നമുക്കും വിശുദ്ധരാകാം. നന്മയുടെ പരിമളം പരത്താം. അങ്ങനെ ദൈവത്തിൻ്റെ ആരാമത്തിലെ ചന്തമുള്ള കൊച്ചു പുഷ്പങ്ങളായി, ലിറ്റിൽ ഫ്ലവേഴ്സായി നമുക്ക് മാറാം. അപ്പോൾ കൊച്ചു ത്രേസ്യ പുണ്യവതിയെ പോലെ എല്ലാവരും ലിറ്റിൽ ഫ്ലവേഴ്സ് ആകാൻ തയ്യാറാണല്ലോ, അല്ലേ? അപ്പോ എല്ലാവരും കൊച്ചു ത്രേസ്യ പുണ്യവതിയെ കുറിച്ച് എല്ലാവരും പഠിച്ചു കഴിഞ്ഞല്ലോ. എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞല്ലോ. അതിന് പുറകിലുള്ള കുറച്ച് ചോദ്യോത്തരങ്ങൾ, ചോദ്യത്തിന്റെ ഉത്തരം കണ്ടെത്താൻ വളരെ എളുപ്പമാണ്. നിങ്ങളുടെ ആ ടെക്സ്റ്റ്, നിങ്ങളുടെ ബുക്കിൽ കൊടുത്തിരിക്കുന്ന പുണ്യവതിയെ കുറിച്ചുള്ള ഭാവങ്ങൾ ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ചോദ്യത്തിന്റെ ഉത്തരം കണ്ടെത്താൻ സാധിക്കും. അതുകൊണ്ടാണ് ചോദ്യോത്തരങ്ങളെ പറ്റി കൂടുതലായിട്ട് മിസ് പറയാത്തത്. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ് ഈ ഒരു വീഡിയോ ക്ലിപ്പ് കൊണ്ടുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഇന്നത്തെ ക്ലാസ് നമുക്ക് ഒരു കുഞ്ഞു പ്രാർത്ഥന, നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ നമ്മുടെ ഈ പാഠത്തിൽ പഠിച്ച പ്രാർത്ഥന നമ്മൾ അവസാനം പ്രാർത്ഥിക്കാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം.
എല്ലാവരും കൈകൾ നോക്കുക. നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഈ ദിവസം ഞങ്ങൾക്ക് നൽകിയതിന് അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു. ആമേൻ. നമുക്ക് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട്, ത്രിത്വസ്തുതി ചൊല്ലിക്കൊണ്ട് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. എല്ലാവരും കൈകൾ നോക്കുക. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴെപ്പോഴും എന്നേക്കും ആമേൻ.